എന്ന പോയാൽ ഒരു പക്ഷേ നിന്റെ തല കാണുകയില്ല, അവൻ തല കൊയ്തെടുക്കും. അതുകൊണ്ട് ഇപ്പോൾ ശക്തിയുടെ പ്രദർശനത്തിനല്ല അവസരം, ഇപ്പോൾ എനിക്കുള്ളതിനെ കാത്തു സൂക്ഷിക്കുന്നതാണ് പ്രധാനപ്പെട്ട വിഷയം എന്നുള്ള ആ അറിവോടെ, ആ പരിജ്ഞാനത്തോടുകൂടെ ഇന്ന് നിൽക്കേണ്ടിയിടത്ത് നിന്ന് ചെയ്യേണ്ടത് ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ പറയുകയാണ്, യഹോവ നിന്നോട് കൂടെ. പലർക്കും പരാക്രമശാലികളായി അനാവശ്യമായി പലതും കാട്ടിക്കൂട്ടി ഒടുവിൽ ഇല്ലാത്ത പ്രശ്നത്തിൽ അകപ്പെട്ട് കഴിയുമ്പോൾ പ്രാർത്ഥിക്കും, എന്താ കർത്താവെ ഇത് വന്നത്? അങ്ങനെ ഇല്ലാത്ത പ്രശ്നം വിളിച്ചു വരുത്തി, ഉള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഇല്ലാത്തതിനെ വെല്ലുവിളിച്ചു വരുത്തി പ്രശ്നത്തിൽ അകപ്പെട്ട ഒരു ഗിദിയോനോടല്ല ദൂതൻ സംസാരിക്കുന്നത്, സാഹചര്യങ്ങളെ വിവേചിച്ചറിഞ്ഞ് എങ്ങനെ പെരുമാറണം എന്നുള്ള പരിജ്ഞാനത്തോടു കൂടി ഗിദിയോനെ നോക്കി പറയുക, അതെ, നീ വാളെടുത്തുകൊണ്ട് മിദ്യാനർക്ക് വിരോധമായി പോയില്ല, നീ വെല്ലുവിളിച്ചില്ല, നിനക്കുള്ളത് ഒളിച്ചിരുന്ന് നീ കാത്തു സൂക്ഷിച്ച് നീ പിടിച്ചെടുക്കുവാൻ പരിശ്രമിച്ചു, നിന്റെ സാഹചര്യത്തെ വിവേചിച്ചറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യേണ്ടതുപോലെ നീ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ വിവേകത്തിൻ്റെ ആത്മാവുള്ള ഒരു വ്യക്തിയോട് പറയുകയാണ്, നീ ഒരു പരാക്രമശാലിയാണ്. ചിലർക്കത് ഉൾക്കൊള്ളുവാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ നിലവാരത്തിനനുസരിച്ച് ഞാൻ എന്ത് ചെയ്യണം എന്ന് തിരിച്ചറിയുവാൻ കഴിയാത്തവരുണ്ടെങ്കിൽ പറയട്ടെ, പരാക്രമശാലി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു സ്ഥലത്ത് പോയി. അധികം ഡീറ്റെയിൽസ് പറഞ്ഞാൽ സംഗതിയെല്ലാം വെളിവരും, അതുകൊണ്ടെല്ലാം പറയുന്നില്ല. ഞാനും എൻ്റെ കൂടെ ഒരാളും ഉണ്ടായിരുന്നു. ആ വ്യക്തി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. ആ വ്യക്തി പറയുകയാണ്, എനിക്കുണ്ടായിരുന്ന ഈ കാറ് ഞാൻ വിറ്റു. നമ്പർ വൺ, അത് വിൽക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല, നല്ല കാറായിരുന്നു. അത് വിറ്റിട്ട് ഇത്ര രൂപയും കൂടെ കടമെടുത്തു. എന്നിട്ട് തുറന്നങ്ങ് പറഞ്ഞേക്ക 1,000,000 രൂപയും കൂടെ കടമെടുത്തു. എന്നിട്ട് ഇത്ര വലിയൊരു കാറും കൂടെ അങ്ങ് വാങ്ങിച്ചു. പരാക്രമമല്ലത്, അത് ബുദ്ധിമോശമാണ്. കാര്യം നന്നായിട്ട് ഓടുന്ന ഒരു കാറുള്ളപ്പോൾ മിസ് മാനേജ്മെൻറ്റിനെ വിളിക്കുന്നത് പരാക്രമം അല്ല. പുള്ളി പരാക്രമമായിട്ട് എൻ്റെ അടുക്കെ പറഞ്ഞത്, ഭയങ്കരം കാര്യം ചെയ്തു, ഇപ്പോൾ ഇത്രയും കടമുണ്ട്, സാരമില്ല, അത് വെട്ടിപ്പിടിച്ചെടുക്കും. ഓൾറൈറ്റ്, നോ ഒബ്ജെക്ഷൻ, ചെയ്തോ. പക്ഷേ ഇന്നിവിടെ ഇരിക്കുന്നവരോട് പറയട്ടെ, ഉള്ള പരിമിതികൾക്കകത്ത് അത് വിശ്വസ്തതയോടെ ദൈവസന്നിധിയിൽ നിന്നാൽ അടുത്ത 14-ാം വാക്യം ചിലർക്ക് വേണ്ടി വരുന്നുണ്ട്. മിദ്യാനിയരെ വാളെടുത്ത് വെട്ടി ഇപ്പോൾ ശരിയാക്കും എന്ന് പറഞ്ഞാൽ 14-ാം വാക്യത്തിന്റെ മുൻപിൽ അത് സംഭവിച്ചാൽ ചിലപ്പോൾ പരാക്രമശാലിയെ എന്നുള്ള വിളി കേൾക്കുവാനോ ഇല്ലെങ്കിൽ ദൂതനടുത്തു വരുവാനോ ഉള്ള സാഹചര്യം വരുന്നതിന് മുൻപേ ശത്രു നിന്റെ തല കൊയ്തെടുത്ത് മാറ്റും. അത് വരാതിരിക്കുവാൻ നിൽക്കുന്ന സ്ഥാനം തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ പെരുമാറുവാൻ ചിലടകത്ത് വിവേകത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ആത്മാവിനാൽ ദൈവം നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിവേകത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ആത്മാവിനാൽ നിറയപ്പെട്ട ചിലരുണ്ടെങ്കിൽ അവരോടുള്ള ദൂതൻ്റെ വാക്ക് കേൾക്കുക, പരാക്രമശാലിയെ. എനിക്ക് ചോദിക്കാനുള്ളത്, നീ വാളെടുത്തില്ലല്ലോ, നീ യുദ്ധം ചെയ്യുവാൻ പോയില്ലല്ലോ, നീ മിദ്യാനിയർക്ക് വിരോധമായി ഒരു സൈന്യത്തെ എഴുന്നേൽപ്പിച്ചില്ലല്ലോ, കുറഞ്ഞപക്ഷം പരസ്യമായി വയലിൽ നിന്ന് മറ്റുള്ള ശത്രു കാണുക വെല്ലുവിളിച്ചുകൊണ്ട് നീ നെല്ല് മെതിച്ചില്ലല്ലോ, നിന്നെ എങ്ങനെ പരാക്രമശാലി എന്ന് വിളിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറയട്ടെ. ദൈവത്തിൻ്റെ ദൂതൻ ചിലതിനെ പരാക്രമശാലി എന്ന് വിളിക്കണമെങ്കിൽ വിവേകത്തോടെ പെരുമാറുവാൻ ഇന്ന് രാത്രിയിൽ ചിലർ ഉയർന്നിരിക്കണം. കൈ ലഭിച്ചത് എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് സംതൃപ്തിയോടെ ദൈവം തന്നതിൽ സ്തോത്രത്തോടെ നിൽക്കുവാൻ സാധിക്കുന്ന ചിലരുണ്ടോ, അവരോട് ഇന്ന് രാത്രിയിൽ വിളിച്ചു പറയട്ടെ, ദൈവദാസൻ എന്ന പദവിയിൽ വിളിച്ചു പറയട്ടെ, നീ ഒരു പരാക്രമശാലിയാണ്. എങ്കിൽ പ്രത്യാശയുടെ വാക്കെന്താണ്? പരാക്രമശാലി അവിടെ കൊണ്ട് അവസാനിക്കുകയില്ല. പരാക്രമശാലിയുടെ മുൻപിൽ ചില വാതിലുകൾ ദൈവത്തിന് തുറക്കുവാനുണ്ട്. പ്രൈസ് ദ ലോർഡ്. മൈറ്റി മാൻ ഓഫ് വേല, പരാക്രമശാലിയെ എന്നാരംഭിച്ചു പലരും ഡിസപ്പോയിൻറ്റഡായി. ഞാൻ ഓർത്തത് ഇപ്പോൾ പറയാൻ പോകുന്ന ചാടി വെട്ടിപ്പിടിക്കണം എന്ന് പാസ്റ്റർ പറഞ്ഞു, ഉള്ള പരിമിതികൾക്കകത്ത് നിൽക്കുവാൻ പറഞ്ഞല്ലോ. ഛേ, ഞാൻ കേൾക്കാൻ വന്ന മെസ്സേജ് ഇതല്ലായിരുന്നു. ഈ ഡോണ്ട് ബി ഡിസപ്പോയിൻറ്റഡ്. ചില ദിവസം, ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സന്ദേശം നിൻ്റെ ജീവിതത്തിൽ വരാൻ പോകുകയാണ്. എങ്കിൽ ആദ്യത്തെ പടി പറയട്ടെ, ഇരിക്കേണ്ടിയടുത്ത് ഇരിക്കുവാൻ, നിൽക്കേണ്ടിയടുത്ത് നിൽക്കുവാൻ, സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കുവാൻ, ഒളിച്ചിരിക്കേണ്ടി വന്നാൽ ഒളിച്ചിരിക്കുവാൻ. ചിലർ വിവേകത്തിൻ്റെ ആത്മാവിനെ പ്രാപിക്കണമെങ്കിൽ ഇന്ന് രാത്രിയിൽ ഈ പ്രസംഗം നടക്കുമ്പോൾ ചിലർ പ്രാർത്ഥിച്ചോണം, ലോർഡ് ഗിവ് മീ ദ ഡിസേൺമെൻറ്റ്, എനിക്ക് വിവേചനം തരണം, എൻ്റെ അകത്തേക്ക് ഞാൻ ആത്മാവിനെ പകരണം. ഈ വചന ശുശ്രൂഷ ഇവിടെ നടക്കുമ്പോൾ ചിലരുടെ അകത്തേക്ക് ദൈവം വിവേകത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെ ആത്മാവിനെയും ദൈവം പകരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അതിനായി തുറക്കപ്പെട്ട ചില ഹൃദയങ്ങളുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ അത് ദൈവം നിൻ്റെ ജീവിതത്തിൽ പകർന്നിരിക്കും. ആമേൻ.
അവിടം കൊണ്ട് ചരിത്രം അവസാനിക്കുന്നില്ല. ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ഗിദെയോൻ എന്താണ് ചെയ്യുന്നത്? ഗിദെയോൻ ചെയ്യുന്നത് ഗോതമ്പ് മെതിക്കുകയാണ്. ഗോതമ്പ് എന്നുള്ള വാക്ക് എന്തിനെ കാണിക്കുന്നു? ഗോതമ്പ് ഇറ്റ് ഷോസ് പ്രോസ്പെറിറ്റി, അത് ഉയർച്ചയെ കാണിക്കുന്നത്, നന്മയെ കാണിക്കുന്നത്. അനേക വാക്യങ്ങൾ ബൈബിളിൽ നിന്ന് എടുത്തു കാണുവാനുണ്ടെങ്കിലും ഞാൻ ഇത്രയും മാത്രം ഉദ്ധരിച്ച് പറയട്ടെ. 81-ാം സങ്കീർത്തനം അതിൻ്റെ 16-ാം വാക്യത്തിൽ, ഐ വുഡ് ഹാവ് ഫെഡ് ദം വിത്ത് ദ ഫൈനസ്റ്റ് ഓഫ് വീറ്റ്, മെൽത്തരമായ കോതമ്പ് കൊണ്ട് ഞാൻ അവരെ പോഷിപ്പിച്ചേനെ. മെൽത്തരമായ കോതമ്പ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ വായിച്ചാൽ കോതമ്പ് എന്നുള്ള ആ വാക്ക് ആക്ച്വലി ഷോസ് പ്രോസ്പെറിറ്റി, ഉയർച്ചയും നന്മയും കാണിക്കുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, വായിക്കണ്ട. 31-ാം അധ്യായത്തിൻ്റെ 40-ാം വാക്യത്തിൽ, ഈ കോതമ്പിന് പകരം വേറെ ചിലതുണ്ടാകും എന്നൊക്കെ പറയുന്ന വാക്കുകളിൽ മനസ്സിലാകുന്നത് അനുഗ്രഹത്തിന് പകരം ശാപമുണ്ടാകും, ഉയർച്ചയ്ക്ക് പകരം തിന്മയുണ്ടാകും. ഇതൊക്കെ പറയുന്നതിൻ്റെ പിൻപിലെ അർത്ഥം, കോതമ്പ് എന്നുള്ള വാക്കും കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അനുഗ്രഹമെന്ന. ബൈബിളിൽ യോവൽ പ്രവചനം, ഈ വാക്യം വായിക്കണം, ദയവായിട്ട് വായിക്കണം. യോവൽ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യം വായിക്കുമ്പോൾ എണ്ണയെക്കുറിച്ചും വീഞ്ഞിനെക്കുറിച്ചും അതുപോലെ കോതമ്പിനെക്കുറിച്ചും കാണുവാൻ സാധിക്കും. ജോവൽ ചാപ്റ്റർ നമ്പർ 2 വേഴ്സ് നമ്പർ 24, യോവൽ 2:24. യോവൽ പ്രവചനം 2-ാം അധ്യായം 24-ാം വാക്യം, ധാന്യം കൊണ്ട് നിറയും, shall overflow with wheat. അടുത്തത് വീഞ്ഞും എണ്ണയും. മൂന്ന് പ്രധാനപ്പെട്ട വാക്കുകളാണ് ഇവിടെ കാണുന്നത്. അതിൽ കുറഞ്ഞത് രണ്ട് വാക്കുകൾ ഞാൻ ജഡ്ജസ് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നും എടുത്ത് കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കോതമ്പും വീഞ്ഞും ഇവിടെ എണ്ണയെക്കുറിച്ചും പറയുന്നുണ്ട്. ഇത് മൂന്നും മൂന്ന് വ്യത്യസ്ത ആത്മീയ അനുഭവങ്ങളെ കാണിക്കുന്നത്. എണ്ണ എന്നുള്ളത് അഭിഷേകത്തെ കാണിക്കുന്നതാണ്, വീഞ്ഞെന്നുള്ളത് ആത്മീയ സന്തോഷത്തെ കാണിക്കുന്നതാണ്, കോതമ്പ് എന്നുള്ളത് പ്രോസ്പെറിറ്റി, ഉയർച്ചയെ കാണിക്കുന്നതാണ്. പരിമിതികൾക്കുള്ളിൽ നിൽക്കുന്ന, വെല്ലുവിളികളുടെ ഉള്ളിൽ നിൽക്കുന്ന ഗിദെയോന്റെ പ്രത്യേകത, അതിൻ്റെ ഉള്ളിലും തൻ്റെ കോതമ്പ് ശത്രു കൊണ്ടുപോകത്തില്ല എന്നൊരു തീരുമാനം. പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്. പ്രോസ്പെറിറ്റി, നന്മ ദൈവം എൻ്റെ കയ്യിലേൽപ്പിച്ചത് ശത്രു കൊണ്ടുപോകുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. അല്പമേ കാണത്തുള്ളൂ, മതി, അതിൽ സംതൃപ്തി ഉണ്ടായിരിക്കും എങ്കിലും എൻ്റെ കൈ ലഭിച്ച അല്പം ശത്രു കൊണ്ടുപോകുകയില്ല. എൻ്റെ മിസ്മാനേജ്മെൻറ്റും കൊണ്ടോ ഇല്ലെങ്കിൽ ശത്രുവിൻ്റെ ശക്തി കൊണ്ടോ, എൻ്റെ ബലഹീനത കൊണ്ടോ ഇല്ലെങ്കിൽ ശത്രുവിൻ്റെ ആക്രോശവും അവൻ്റെ പിടി കൊണ്ടോ, അവൻ എൻ്റെ നന്മയെ തൊടുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. സ്വർഗസ്ഥലങ്ങളിൽ നമ്മളെ ഇരുത്തി, സ്വർഗസ്ഥലങ്ങളിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കോതമ്പിൻ്റെയും എണ്ണയുടെയും വീഞ്ഞിൻ്റെയും അനുഭവമുണ്ട് എന്ന് മറക്കരുത്. കോതമ്പിനനുഭവം മാത്രമുള്ളവർക്ക് ശിക്ഷയുമുണ്ട്. നല്ലൊരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഒരു ധനവാനായ വ്യക്തിയെക്കുറിച്ച് യേശു നല്ലൊരു ഉദാഹരണം പറഞ്ഞു. ഒരു ധനവാനായ മനുഷ്യനുണ്ടായിരുന്നു, തനിക്ക് ധാരാളം കൊയ്ത്തുണ്ടായി, ഒത്തിരി കോതമ്പ് ഇല്ലെങ്കിൽ ധാന്യങ്ങൾ തനിക്കുണ്ടായി വന്നപ്പോൾ തൻ്റെ മനസ്സിൽ താൻ തന്നോട് തന്നെ പറഞ്ഞു, നീ സ്വസ്ഥമായിട്ടിരിക്കുക, ഞാൻ എൻ്റെ ഈ കളപ്പുരകൾ എല്ലാം പൊളിച്ച് അത് വീണ്ടും ഞാൻ പണിയുവാൻ പോകുകയാണ്, അത് വിശാലമായി പണിയുവാൻ പോകുകയാണ്. എന്നിട്ടും അതിൻ്റെ അകത്ത് നിറച്ച് ഞാൻ കോതമ്പ് നിറച്ച് അല്ലെങ്കിൽ ധാന്യം നിറച്ച് ഞാൻ എന്നോട് തന്നെ പറയും, നീ തിന്നുക, കുടിക്കുക, നീ സന്തോഷിക്കുക. യേശു കർത്താവ് പറഞ്ഞു, അന്ന് രാത്രിയിൽ അവൻ്റെ ജീവനെ എടുത്തു കഴിഞ്ഞാൽ ഈ മുഴുവൻ ലോകം നേടിയതും കൊണ്ടും ഒരർത്ഥവുമില്ല, തൻ്റെ ആത്മാവിനെ നശിപ്പിച്ച് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ. മറ്റൊരു ഭാഷയിൽ ഈ കോതമ്പെന്ന വാക്കുകൊണ്ട് ചിത്രീകരിക്കുന്ന ജീവിതത്തിൽ വരുന്ന നന്മകൾ മാത്രം ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ മതി എന്ന് വിചാരിച്ചാൽ പോഷൻ എന്നൊരു വാക്ക് ഇല്ലെങ്കിൽ ഫൂളിഷ്നെസ്, ഫൂൾ എന്നൊരു വാക്കാണ് യേശു കർത്താവ് ഉപയോഗിച്ചത്. ഇന്നും നമ്മളുടെ ഇടയിൽ, നമ്മളുടെ നടുവിൽ, ബെഥേൽ ചർച്ചിൽ അല്ലെങ്കിലും നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടുകളിൽ ആ തരത്തിലുള്ള പലരെയും കാണുവാൻ സാധിക്കും. ധാന്യം അനുഗ്രഹത്തിൻ്റെ ഒരു വഴിയല്ലയോ? യെസ് ഇറ്റ് ഈസ്. അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും ഉയർച്ചയുടെയും ഒരു ചിത്രീകരണമാണ് ധാന്യം. എങ്കിലും എൻ്റെ കളപ്പുരകളെല്ലാം പൊളിച്ച് ഞാൻ വലുതായി പണിത് ധാന്യം മാത്രമാണ് എൻ്റെ ചിന്ത എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവിൻ്റെ ഒരു വാക്ക് ഞാൻ വീണ്ടും ഓർപ്പിക്കട്ടെ, മുഴുവൻ ലോകത്തെ നേടിയിട്ടും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ ജീവിതം
തകർന്നതിന് നിത്യത തകർന്നതിന്. എങ്കിലും മറുവശം കൂടെ ഓർപ്പിക്കേണ്ട ദൈവത്തിന് പറവാനുള്ളത്, ഞാൻ ഏറ്റവും മേൽത്തരമായ ഗോതമ്പും കൊണ്ട് നിന്നെ പോഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഗിദയോനെ മിദ്യാന്യരുടെ നടുവിൽ, എല്ലാ പരിമിതികളുടെയും നടുവിൽ, നിന്ദയുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ, സകല കഷ്ടത്തിൻ്റെയും നടുവിൽ ഒരു കാര്യം നീ മറന്നു പോകല്ല, നിന്റെ ആവശ്യത്തിനുള്ള ഗോതമ്പ് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളോട് പറയട്ടെ, നമ്മൾക്ക് ആവശ്യമുള്ള ഗോതമ്പ് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ല, അല്പങ്ങളെ തുറന്ന് പറയാം, ശത്രു കവർച്ച ചെയ്യാതെ സൂക്ഷിച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് അവരോട് പറയട്ടെ, നമ്മളുടെ കയ്യിൽ ഗോതമ്പുണ്ട്. അല്ല, പച്ച മലയാളത്തിൽ അങ്ങ് വെട്ടി തുറന്ന് പറയട്ടെ, ആവശ്യത്തിനുള്ള പണം ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ആരോഗ്യം ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള സാഹചര്യങ്ങൾ ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് മിദ്യാനിയർ ചിലതിനെ പിടിക്കുന്നെങ്കിൽ എന്ന് പറയട്ടെ, മിദ്യാനെ നീ അത് കൊണ്ടുപോകുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. എൻ്റെ ആവശ്യത്തിനുള്ള ആരോഗ്യം, എൻ്റെ ആവശ്യത്തിനുള്ള പണം, എൻ്റെ ആവശ്യത്തിനുള്ള വരുമാനം, എൻ്റെ ആവശ്യത്തിനുള്ള മാന്യത, എൻ്റെ ആവശ്യത്തിനുള്ള സ്ഥാനമാനങ്ങൾ ദൈവം എന്നെ ഏൽപ്പിച്ചത് എന്ന് ഞാൻ മറഞ്ഞിരുന്ന് ഒളിച്ചിരുന്ന് അത് മെതിച്ചെടുക്കണമെങ്കിലും ഞാനത് ചെയ്യും. കാര്യം എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ചത്. ആദ്യമേ മെസ്സേജ് കണ്ടിന്യൂ ചെയ്യുന്ന മുമ്പേ ഞാൻ പറയട്ടെ, ആദ്യമെങ്കിലും ജീവിതത്തിൽ ശത്രു കവർച്ച ചെയ്തുകൊണ്ട് പോയ കോതമ്പുണ്ടെങ്കിൽ ഇന്ന് അതിനെ തിരിച്ചു പിടിച്ചിരിക്കും. അല്ല, കുറച്ചും കൂടെ പ്രസക്തമായി പറയട്ടെ, കണ്ട വെളിപ്പാടിന്റെ വെളിച്ചത്തിൽ പറയട്ടെ, ആരുടെയെങ്കിലും കോതമ്പ് ശത്രു ഷട്ടറിട്ട് അടച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ഈ മെസ്സേജ് കഴിയുന്നതിന് മുൻപേ ആ ഷട്ടർ തുറന്നിരിക്കും. നിന്റെ കരങ്ങളിൽ വരന്റെ കോതമ്പ് കരങ്ങളിൽ വന്നിരിക്കും. ആ വരുമാന മാർഗങ്ങൾ അടഞ്ഞു കിടക്കുന്നത് യേശുവിന്റെ നാമത്തിൽ ഷട്ടറുകൾ തുറന്നിരിക്കും. ആ ആരോഗ്യം അടഞ്ഞു കിടക്കുന്നത് ആ ഷട്ടറുകൾ തുറന്നിരിക്കും. ആരോഗ്യം കയ്യിൽ വന്നിരിക്കും. വിവേകത്തോടെ മിദ്യാനിയർ കാണാതെ ആ കോതമ്പ് കൊയ്തെടുക്കുവാൻ ഇന്ന് രാത്രിയിൽ ചിലരെ ദൈവം ശക്തീകരിച്ചിരിക്കും. എങ്കിലും പരാക്രമശാലി എന്നുള്ള വാക്ക് എൻ്റെ അകത്തൊരു വെളിപ്പാടായി വരുന്നത്, ഡോക്ടറിനായിട്ടല്ല, ഉപദേശമായിട്ടല്ല, പഠിപ്പീരായിട്ടുമല്ല, എങ്കിലും ഇന്നൊരു മോട്ടിവേഷനായി എൻ്റെ അകത്ത് വരുന്നത്, ഒരു പ്രോത്സാഹമായി എൻ്റെ അടുക്കൽ വരുന്നത്, ഹേ ഗിദയോനെ, പരാക്രമശാലി എന്നുള്ള പേര് നിന്റെ മേൽ വരുവാൻ കാര്യമുണ്ട്. ഞാൻ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ അല്ല സംസാരിക്കുന്നത്, എൻ്റെ അകത്തു വരുന്ന ഒരാശയം മാത്രം ഞാൻ പറയുകയാണ്. ഗിദയോനെ, നിന്നെ പരാക്രമശാലി എന്ന് വിളിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നീ ഈ കോതമ്പ് കൊയ്തെടുക്കുന്നത് അല്ല, നീ കോതമ്പ് മെതിച്ചെടുക്കുന്നത് മുന്തിരിച്ചക്കിൻ്റെ അരികിലാണ്. പ്രൈസ് ദി ലോർഡ്. മുന്തിരിച്ചക്ക് എന്നുള്ളത് ആത്മീയ സന്തോഷത്തെ കാണിക്കുന്നത്. ഈ ലോകക്കാർ ഈ ധാന്യപ്പുരകൾ പൊളിച്ച് പണിത് ധാന്യം മാത്രം ശേഖരിക്കുന്ന അനുഭവത്തിൽ നിൽക്കുന്നതിൽ നിന്നും ഗിദയോന്റെ ജീവിതത്തിലെ പ്രത്യേകത, ഗിദയോന് ധാന്യം ലഭിക്കണമെങ്കിൽ അവൻ്റെ പ്രത്യേകത ഈ മുന്തിരിച്ചക്കിൻ്റെ അരികിലുള്ള കോതമ്പ് മാത്രം എനിക്ക് മതി എന്ന ഒരു തീരുമാനം. ഒരു ആത്മീയമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ചിലർ തീരുമാനിച്ചോണം, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കോതമ്പിൻ്റെ അനുഭവമുണ്ടെങ്കിൽ, മേൽത്തരമായ കോതമ്പിൻ്റെ അനുഭവമുണ്ടെങ്കിൽ, മുന്തിരിച്ചക്കിൻ്റെ അരികിൽ മെതിച്ചു കിട്ടുന്ന കോതമ്പ് മാത്രം എനിക്ക് മതി എന്ന് പറയുന്ന ചിലരുണ്ടെങ്കിൽ പറയട്ടെ, ജീവിതത്തിൽ പരാക്രമശാലിയെ എന്നുള്ള ആ നാമം, ആ പേര് ജീവിതത്തിൽ വരുവാൻ എൻ്റെ ദൈവത്തിന് ചിലതിൻ്റെ കണ്ണുകൾ, ചിലതിൻ്റെ മേൽ ദൈവത്തിൻ്റെ കണ്ണുകൾ പതിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയാ. ഇന്ന് രാത്രിയിൽ ദൈവം ചിലതിനെ നോക്കിയിട്ട് പറയണം, നിനക്ക് കോതമ്പും അതിൻ്റെ മെതിയും അതിൻ്റെ സകല അനുഭവങ്ങളും ലോകത്തിലല്ല, പകരം നിന്റെ അനുഭവങ്ങളുടെ പൂർണ്ണത മെതിക്കുന്നത് നീ മുന്തിരിച്ചക്കിൻ്റെ അരികിലാണെങ്കിൽ ജീവിതത്തിൽ ഒരു ദൂതന്റെ ശുശ്രൂഷ നിനക്ക് വേണ്ടി ദൈവം റിലീസ് ചെയ്യാൻ ഇന്ന് രാത്രിയിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയാ. കുറച്ചും കൂടെ ലളിതമായി പറയാം, മുന്തിരിച്ചക്ക് എന്ന് പറയുമ്പോൾ മുന്തിരിയുടെ ചാർ എടുക്കുന്ന ഒരു അനുഭവമാണ്. മറ്റൊരു ഭാഷയിൽ ആത്മീയ അനുഭവങ്ങളെ കാണിക്കുന്ന എണ്ണ എന്നുള്ളത് അഭിഷേകത്തെ കാണിക്കുന്നതാണെങ്കിൽ, വീഞ്ഞ് എന്നുള്ളത് ആത്മാവിലുള്ള സന്തോഷത്തെ കാണിക്കുന്നത്, ആത്മാവിലുള്ള ആ അനുഭവങ്ങളെ കാണിക്കുന്നതാണ് വീഞ്ഞ്.
യോവൽ പ്രവചനത്തിൽ പറഞ്ഞു വന്ന വാക്കുകളുടെ മുൻപോട്ട് എടുത്ത് വായിച്ചാൽ ചില ആശയങ്ങൾ കാണുവാൻ സാധിക്കുന്നില്ലെങ്കിൽ യോവൽ പ്രവചനത്തിൽ കാണുന്ന ആശയങ്ങൾ എടുത്ത് വായിച്ചാൽ നമ്മൾക്ക് അപ്പോസ്തോല പ്രവൃത്തികളിൽ വന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചും അതിൻ്റെ സന്തോഷത്തെക്കുറിച്ചും അല്പം കൂടെ പറയുമ്പോൾ അതേ അധ്യായത്തിൻ്റെ 24 വാക്യം കഴിഞ്ഞുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വെട്ടിക്കിളിയും തുള്ളനും നശിപ്പിച്ച് കളഞ്ഞ സംവത്സരങ്ങൾക്ക് മറുപടിയായി ഞാൻ അധികം നിനക്ക് തരാം എന്ന് വാക്ക് പറയുന്ന ആ വചന ഭാഗങ്ങൾക്ക് മുൻപാണ് പറയുന്നത് നിന്റെ എണ്ണയും നിന്റെ വീഞ്ഞും നിന്റെ ധാന്യവും ഞാൻ വർദ്ധിപ്പിക്കും. നിന്റെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും. പക്ഷേ ധാന്യം കൊണ്ട് നിറയുന്ന കളപ്പുരകൾ മാത്രമല്ല അനുഭവവും എണ്ണയുടെ അനുഭവവും ഉള്ള ഒരുമിച്ച് വരുന്ന ചിലരുണ്ടെങ്കിൽ വെട്ടിക്കിളിയും തുള്ളനും നശിപ്പിച്ചു കളഞ്ഞ സകലത്തിനും പകരം ഞാൻ തന്നിരിക്കും. കുറെ പേർക്ക് മനസ്സിലായി, ബാക്കിയുള്ളവർക്ക് മനസ്സിലാകാൻ ലെറ്റ് മി കം അഗൈൻ. എണ്ണയുടെ അനുഭവം, അഭിഷേകത്തിന്റെ അനുഭവം, ശുശ്രൂഷകന്മാർ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അഭിഷേകം സ്വീകരിക്കുവാൻ താല്പര്യവും മനോഭാവവും അതിന് സമ്മതവുമുള്ള ചിലർ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ദൈവസന്നിധിയിൽ സമയം ചെലവഴിച്ചിരുന്ന് അഭിഷേകം പ്രാപിക്കുന്നവർ എങ്കിലും എണ്ണയുടെ അനുഭവം മാത്രമായി അവശേഷിക്കുവാനല്ല, വീഞ്ഞിന്റെ അനുഭവം, എനിക്ക് എണ്ണ മാത്രം മതി, അഭിഷേകം മാത്രം മതി, അതിക്കുള്ളൊന്നും വേണ്ട, വീഞ്ഞിന്റെ ആവശ്യവുമുണ്ട്. വീഞ്ഞ് സന്തോഷത്തെ കാണിക്കുന്നത്, ചിലർക്ക് സന്തോഷമില്ല, ഭയങ്കര അഭിഷേകമാണ്, ഭയങ്കരം അന്യഭാഷയുണ്ട്, ഭയങ്കരം പലതുമുണ്ട്, എങ്കിലും വീഞ്ഞിന്റെ അനുഭവമില്ല, വീഞ്ഞ് അറ്റുപോയി, വീഞ്ഞിന്റെ അനുഭവം ഇല്ലാതെ പലരുടെയും ജീവിതത്തിൽ അതങ്ങ് തകർന്നുപോയി. ചിലർക്ക് വീഞ്ഞുമുണ്ട് എണ്ണയുമുണ്ട്, എങ്കിലും അവർക്ക് ധാന്യമില്ല. ആ മൂന്ന് വാക്യങ്ങൾ, മൂന്ന് ശബ്ദങ്ങൾ, മൂന്ന് വാക്കുകൾ യോവൽ പ്രവചനം 2:24 വാക്യത്തിൽ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞപ്പോൾ പറയുകയാണ്, ഇനിയും വെട്ടിക്കിളിയും തുള്ളനും നശിപ്പിച്ച് കളഞ്ഞ സംവത്സരങ്ങൾക്ക് ഞാൻ മറുപടിയായി തന്നിരിക്കും. ഇന്ന് ഗിദെയോന്റെ ജീവിതത്തിൽ നിന്നും ഞാനൊന്ന് പറയട്ടെ, ഗിദെയോൻ ഒരു കാര്യം ചെയ്തു, ധാന്യം ഏറ്റെടുക്കുവാൻ സ്വീകരിച്ചു. അത് ഏറ്റെടുക്കുമ്പോൾ തന്നെ കാര്യം തീരുമാനിച്ചു, ഞാൻ മുന്തിരിച്ചക്കിന്റെ അരികിൽ നിന്ന്, മുന്തിരിയുടെ അനുഭവത്തിന്റെ അരികിൽ നിന്ന് ഞാൻ ഈ ധാന്യം മെതിച്ചെടുക്കും. അങ്ങനെയുള്ള ചിലരോട് ഇന്ന് രാത്രിയിൽ പറയട്ടെ, നീ പരാക്രമശാലിയാണ്. അടുത്ത അനുഭവങ്ങളിലേക്ക് ഇന്ന് രാത്രിയിൽ ചിലതിനെ അഴിച്ചുവിടുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് ഓർപ്പിക്കട്ടെ. യെസ്, അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്റെ ജീവിതത്തിൽ വരുമാന മാർഗങ്ങൾ, ആരോഗ്യം, സകല ആത്മീയ അനുഗ്രഹങ്ങളുടെയും ആ വശം, ധാന്യം എന്ന വാക്കും കൊണ്ട് ഉദ്ദേശിക്കുന്ന വശം ഞാൻ കരസ്ഥമാക്കണമെങ്കിൽ അത് എൻ്റെ പൂർവ്വപിതാക്കന്മാരുടെ, എൻ്റെ മാതാപിതാക്കളുടെ, എൻ്റെ തലമുറകളിൽ അവർ ചെയ്തു വന്ന നന്മയുടെ നീതിയായി ദൈവം എൻ്റെ ജീവിതത്തിൽ ധാന്യത്തിൻ്റെ അനുഭവങ്ങൾ തരുമ്പോൾ അല്ല. സഭ പ്രാർത്ഥിച്ചു, ഉപവാസ പ്രാർത്ഥനയിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെയും കണ്ണുനീരിൻ്റെയും ഫലമായി ദൈവം ധാന്യത്തിൻ്റെ അനുഭവങ്ങൾ തരുമ്പോൾ മുന്തിരിച്ചക്കിൽ നിന്നും മാറി ധാന്യപ്പുരകൾ പണിയുവാൻ ഞാൻ പോകുകയില്ല, എത്ര ധാന്യം തന്നാലും മുന്തിരിച്ചക്കിൻ്റെ അനുഭവം ഞാൻ വിട്ടുമാറുകയില്ല എന്ന് പറയുന്ന ചിലരുണ്ടെങ്കിൽ അവരോടാണ് പരാക്രമശാലിയോടുള്ള തൂതിൻ്റെ മുന്നോട്ടുള്ള ചില അരുളപ്പാടുകൾ ഇന്ന് രാത്രിയിൽ ഇവിടെ ഉയരുവാനുള്ളത്. Yes. Hallelujah. എത്രയോ പേരെ ഞാൻ കണ്ടിരിക്കുന്നു, ദൈവം അവരുടെ കയ്യിൽ നന്മകൾ ഏൽപ്പിക്കുമ്പോൾ അവർ വിട്ടുമാറിയിട്ട് അവർ ധാന്യപ്പുരകൾ പണിയുവാൻ പോകുന്നവരുണ്ടെങ്കിൽ പറയട്ടെ, അവിടെ ജീവിതത്തിൽ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, എവിടെയോ ഒരു പാളിച്ച പറ്റിയിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കുന്നവനാണ്, എങ്കിലും മുന്തിരിച്ചക്കിൻ്റെ അനുഭവത്തിൽ നിന്നും വിട്ടുമാറി അവർ ധാന്യപ്പുരകൾ പണിയുവാൻ പോയി കഴിഞ്ഞാൽ പരാക്രമശാലിയെ എന്നുള്ള വിളി കേൾക്കുകയില്ല എന്ന് മാത്രമല്ല, വിശ്വസ്ത ദാസനെ എന്നുള്ള വിളി പോലും കേൾക്കുവാൻ കഴിയാതെ ഒരുപക്ഷെ അസ്തമിച്ചു പോകും. തുടർന്ന് ഞാൻ പറയട്ടെ, മുന്തിരിച്ചക്കിൻ്റെ അനുഭവമുള്ള ചിലർ ധാന്യം മെതിക്കുവാൻ തീരുമാനിച്ചാൽ ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരുവാൻ പോകുകയാണ്. എനിക്ക് പറയുവാനുള്ള ആശയം പറഞ്ഞു കഴിഞ്ഞിട്ടേ ഞാൻ മെസ്സേജിലേക്ക് കടക്കുകയുള്ളൂ. വീറ്റ്, ദൈവം എന്തുവെങ്കിലും തന്നാൽ റെഡിമെയ്ഡായിട്ട് ദൈവം ഒന്നും തരികയില്ല, നത്തിങ്. കോതമ്പ് മുതൽ ഏതൊരാഹാര വസ്തുവാകട്ടെ, ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന മെറ്റൽസ് ആകട്ടെ, ജീവിതത്തിൽ ദൈവം തരുന്ന വസ്ത്രമാകട്ടെ, എന്താണെങ്കിലും അത് പ്രോസസ് ചെയ്ത് അതിൻ്റെ മേൽ പ്രവർത്തിച്ച് അതിനെ ഒരുക്കിയെടുക്കുവാൻ തയ്യാറല്ലെങ്കിൽ യാതൊരു നന്മയും കയ്യിൽ വരികയില്ല. ഹല്ലേലൂയ, താങ്ക് യു ലോർഡ്. പ്രോസസ്സിൽ കൂടെ
ഒരുക്കി എടുത്തെങ്കിൽ മാത്രമേ ദൈവം തരുന്ന നന്മകൾ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്ന ഐ വിൽ ഗിവ് യു പവർ ടു ഗെറ്റ് വെൽത്ത്, ഞാൻ നിനക്ക് ശക്തി തരും, എങ്കിലും സമ്പത്ത് ഉണ്ടാക്കിയെടുക്കേണ്ടത് നിന്റെ ചുമതലയാണ്. ചക്കിന്റെ അരികിലിരുന്ന് ഗോതമ്പ് മെതിക്കുവാൻ ആരംഭിച്ചു. ഇറ്റ് ഇസ് ഹാർഡ് വർക്ക്. മെതിക്കുവാൻ ആരംഭിച്ചു. ഇന്ന് പലരും ചക്കിൻ്റെ അരികിലാണ് ഇരിക്കുന്നത്, എങ്കിലും മെതിക്കുവാൻ താല്പര്യമില്ല. ഇനി കയ്യിൽ കിട്ടിയാൽ തിന്നാമെന്നുള്ള താല്പര്യത്തിൽ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടുള്ള ഒരു അരുളപ്പാടും കൂടെ പറയട്ടെ, ചക്കിൻ്റെ അരികിൽ ഇരുന്നാൽ മാത്രം പോരാ, ധാന്യം മെതിക്കുവാൻ, മറ്റൊരു ഭാഷയിൽ അധ്വാനിക്കുവാൻ, മറ്റൊരു ഭാഷയിൽ കൈയുടെ അധ്വാന ഫലം ഭക്ഷിക്കത്തക്കതുപോലെ ദൈവം കയ്യിൽ തരുന്നത് പ്രാപിച്ചെടുക്കുവാൻ ആ ശക്തിയും കൂടെ നമ്മൾ കരസ്ഥമാക്കണം. അങ്ങനെ ചക്കിൻ്റെ അരികിൽ തന്നെ ഇരുന്ന് കോതമ്പ് മെതിച്ചെടുക്കുവാൻ, സ്റ്റുഡൻറ് കമ്മ്യൂണിറ്റിയോട് പറയട്ടെ, പഠിച്ച് ജയമേറ്റെടുക്കണം. കോപ്പി അടിച്ച് ജയമെടുത്താൽ അത് ധാന്യമല്ല. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. പഠിക്കാതെ പോയി എക്സാം പാസ്സാകണമെന്ന് പ്രാർത്ഥിച്ചാൽ അത് മെതിച്ചെടുക്കുന്ന ധാന്യമല്ല. പഠിച്ച് വ്യക്തമായി ജയം പ്രാപിക്കത്തക്കതുപോലെ ദൂതൻ വന്ന് നോക്കുമ്പോൾ ദൂതൻ പറയണം, യെസ് നീ ചക്കിൻ്റെ അരികിൽ ഇരിക്കുന്നുവെന്ന് മാത്രമല്ല, നീ ശരിക്ക് പഠിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, നീ പഠിച്ച് ഈ കോതമ്പ് ധാന്യം ഏറ്റെടുക്കുകയാ. സ്വർഗസ്ഥലങ്ങളിൽ സകല അനുഗ്രഹങ്ങളാലും നിറച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇനി ഞാൻ പഠിക്കുന്നില്ല. നോ, കോതമ്പ് കയ്യിൽ കിട്ടിയാൽ അത് പ്രോസസ്സ് ചെയ്ത് മെതിച്ചെടുക്കേണ്ട ഒരു ചുമതലയുണ്ട് എന്ന് മനസ്സിലാക്കി ചക്കിൻ്റെ അരികിലിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥിയെ, ചക്കിൻ്റെ അരികിലിരുന്ന് കോതമ്പ് മെതിച്ചെടുക്കണം എന്ന് മനസ്സിലാക്കി അധ്വാന ശീലരായി സുവിശേഷത്തിൻ്റെ മുൻപിലും ജോലിസ്ഥലത്തും ബിസിനസ്സിലും അതിൻ്റെ തീഷ്ണത, ഡിലിജൻസ്, അതിൻ്റെ ഡിലിജൻസ് ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുന്നവരെ, ഭയപ്പെട്ടാണ് എന്ന് ലോകം വിധിച്ചാലും ആവശ്യത്തിന് ഇവന്റെ കയ്യിലില്ലോ, ഇവളുടെ കയ്യിലില്ലോ, ബുദ്ധി ആവശ്യത്തിനില്ല, പഠിച്ചാൽ ഇവൾക്ക് ലഭിക്കേണ്ട മാർക്കുകൾ ലഭിക്കുകയില്ല എന്നുള്ള പരിമിതികളും പരിഹാസങ്ങളും ലോകം പറയുന്നതിന്റെ നടുവിൽ ചക്കിന്റെ അരികിൽ നിന്ന് മാറാതെ കോതമ്പ് മെതിക്കുവാൻ തയ്യാറാകുന്ന ചിലരുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ ദാസൻ എന്ന പദവിയിൽ ഒരു വാക്ക് ഞാൻ പറയട്ടെ, ഹേ പരാക്രമശാലിയേ, യഹോവ നിന്നോടുകൂടെ. പരിമിതികളുടെ നടുവിൽ അല്പമേ കയ്യിലുള്ളൂ, അതിന് നടുവിൽ അല്പം മാർക്കേ ഉള്ളൂ, അല്പം വരുമാനമേ ഉള്ളൂ, അല്പം ആരോഗ്യമേ ഉള്ളൂ, എങ്കിലും ഉള്ളത് ഞാൻ സൂക്ഷിക്കും എന്ന് പറയുന്ന ദൈവത്തിന്റെ പൈതലെ, നീ ഒരു പരാക്രമശാലിയാണ്, യഹോവ നിന്നോട് കൂടെ. അത് പറഞ്ഞപ്പോഴാണ് ഗിദെയോൻ അടുത്ത ചോദ്യം, യഹോവ എന്നോട് കൂടെ ഉണ്ട് എന്ന് പറയുന്നല്ലോ, എങ്കിലും ഈ കോതമ്പ് ആവശ്യത്തിനില്ല. യഹോവ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നല്ലോ, എങ്കിലും ശത്രുക്കൾ വെല്ലുവിളിച്ച് ഉയർന്നു നിൽക്കുന്നു. യഹോവ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നല്ലോ, സാഹചര്യങ്ങൾ നോക്ക്, മറ്റേത് പറയാനുള്ള തൻ്റെ ഇടം പോലും ഇല്ലായിരുന്നു. പരാക്രമശാലിയെ എന്നുള്ള വാക്കെടുക്കുവാനുള്ള ആ വാക്കൊന്ന് റിപ്പീറ്റ് ചെയ്യുവാനുള്ള തൻ്റെ ഇടം പോലും തനിക്കില്ലായിരുന്നു. ആകപ്പാടെ പറഞ്ഞ രണ്ട് വാക്കുകളാണ് പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ. പരാക്രമശാലി എന്നുള്ള വാക്ക് അതിനെ എടുത്ത് ഞാനെങ്ങനെ പരാക്രമശാലിയാകുന്നത് എന്ന് ചോദിക്കാനുള്ള തൻ്റെ ഇടം പോലും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ താൻ ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ഭാഗത്തോട് ബന്ധപ്പെടുത്തി ചോദിക്കുക, യഹോവ നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ടത് എങ്ങനെ, പണ്ടത്തെ അത്ഭുതങ്ങൾ ഇല്ലാത്തത് എങ്ങനെ, പല ചോദ്യങ്ങൾ. ദാറ്റ്സ് ഓക്കെ, യഹോവ കൂടെ ഉണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് വരാൻ പോകുകയാണ്. ആദ്യത്തെ ചോദ്യം, നീ പരാക്രമശാലിയാണോ എന്ന് ഓരോരുത്തരോട് ഞാൻ ചോദിക്കട്ടെ. വിൽ യു ബി ഡിലിജന്റ്, മനഃപൂർവ്വം ശ്രദ്ധയോടെ ഏൽപ്പിച്ചിരിക്കുന്ന അല്പം കോതമ്പ് മെതിച്ചെടുക്കുവാൻ നമ്മൾ തയ്യാറാണോ? ആണെങ്കിൽ രാമേൻ കേൾക്കട്ടെ. യെസ്, ഏൽപ്പിച്ച ഒരു കുഞ്ഞ്, രണ്ട് കുഞ്ഞുങ്ങൾ അവരെ പ്രാർത്ഥിച്ച് നന്നായി വളർത്തുവാൻ തയ്യാറല്ലെങ്കിൽ പരാക്രമശാലി എന്നുള്ള വിളി കേൾക്കുകയില്ല. എൻ്റെ പാസ്റ്റർ, ഞാൻ ഇതുവരെ സ്റ്റേജിൽ കയറിയിട്ടില്ല, അതിനെക്കുറിച്ചല്ല പറയുന്നത്. കയ്യിലേൽപ്പിച്ച രണ്ട് കുഞ്ഞുങ്ങളെ നന്നായി നീ നോക്കിയോ? പരാക്രമശാലിയെ ആയിരിക്കും, വല്ല പാടാനും പ്രസംഗിക്കാനും ഒന്നും അറിയത്തില്ല, അത് ചോദിച്ചില്ല. ഏൽപ്പിച്ച പുസ്തകത്തിൽ നിന്ന് ശരിക്കും പഠിച്ചോ? പരാക്രമശാലിയെ എനിക്ക് വലുതായിട്ട് പറയുവാനൊന്നുമില്ല, ചെറിയ ഏരിയ ഏൽപ്പിച്ചത് അത് നോക്കിയോ?
അത് നോക്കുമ്പോൾ കോതമ്പ് മെതിക്കുമ്പോൾ ചക്കിൻ്റെ അരികിൽ നീ ഇരുന്നോ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഇന്ന് മറുപടി ലഭിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇന്ന് തീരുമാനമെടുക്കണം. ചക്കിൻ്റെ അരികിൽ നിന്ന്, ആത്മസന്തോഷത്തിൻ്റെ ആ ഉറവയുടെ അടുക്കൽ നിന്ന് ഞാൻ മാറിപ്പോകുകയില്ല. ആത്മസന്തോഷം എൻ്റെ ബലമായിരിക്കും. രണ്ട്, ഒന്ന്, ഞാൻ ചക്കിൻ്റെ അരികിൽ, ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടെ ചക്കിനെ കുറിച്ച് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ആത്മീയ സന്തോഷം, ടു സ്റ്റാർട്ട് വിത്ത്, ആത്മീയ സന്തോഷം. കാര്യം നെഹെമ്യാവിൻ്റെ പുസ്തകത്തിലുള്ള വാക്യം പല പ്രാവശ്യം ഉദ്ധരിച്ച് പലരും കേട്ടിട്ടുണ്ടായിരിക്കും. കർത്താവിൽ സന്തോഷം നമ്മളുടെ ബലമായി. ഇറ്റ്സ് ആർ സ്ട്രെങ്ത്. ദ ജോയ് ഓഫ് ദ ലോർഡ് ഇസ് ആർ സ്ട്രെങ്ത്. മുന്തിരിച്ചക്കിൻ്റെ അനുഭവമാണ്. ആ ചക്കിൻ്റെ അരികിലാണെങ്കിൽ സന്തോഷം നമ്മളുടെ ബലമാണ്. ജോയ് നമ്മളുടെ ബലമാണ്. കർത്താവ് യേശുവിൻ്റെ അനുഭവം അങ്ങോട്ട് കടക്കാൻ സാധിക്കത്തില്ല. തൻ്റെ മുൻപിൽ വെച്ച സന്തോഷം ഓർത്തിട്ട് താൻ ക്രൂശിനെ അലക്ഷ്യമായി എണ്ണിക്കളഞ്ഞു. സന്തോഷത്തിൻ്റെ സ്ഥലം അങ്ങോട്ട് ഇറങ്ങുവാൻ ഇന്ന് സമയമില്ലല്ലോ. ലെറ്റ്സ് കം ബാക്ക്. ആ സന്തോഷം പലരും ആ സന്തോഷത്തെ ഉപേക്ഷിച്ച് പൊട്ടക്കിണറുകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. സീരിയലുകൾ, സിനിമകൾ, പൊട്ടച്ചൊല്ലും കളിവാക്കും, കൂട്ടുകാരോട് ഒന്നിച്ചിരിക്കുന്നതും. അത് മാറ്റിയിട്ട് ചക്കിൻ്റെ അരികിൽ മടങ്ങി വാ. പൊട്ടക്കിണർ വിട്ടിട്ട് ചക്കിൻ്റെ അരികിൽ മാറി വാ. ചക്കിൻ്റെ അരികിൽ വന്നാൽ ദൂതൻ നിനക്കായി അവിടെ കാത്തിരിക്കുന്നുണ്ട്. ദൂതൻ്റെ വായിൽ നിന്ന് ഒറ്റ വാക്ക്, ഹേ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ. ഹല്ലേലൂയ. എന്ന് ആത്മസന്തോഷത്തിൽ ലോകത്തിൻ്റെ ഗുരുസ്, സക്സസ് ഗുരുസ്, എങ്ങനെയെങ്കിലും ജയം പ്രാപിക്കുവാൻ ഈ ലോകത്തിൻ്റെ ഗുരുക്കൾ പഠിപ്പിക്കുന്ന എന്താണെന്നറിയാമോ? സന്തോഷിക്കുക, സന്തോഷിക്കുക. നീ സന്തോഷിച്ചാൽ നീ ഉയർന്നു പോകും. ദൈവത്തിൻ്റെ പ്രമാണത്തെ കൊട്ടിമറിക്കുന്ന ഒരു വാക്കാണ്. ദൈവത്തിൻ്റെ പ്രമാണം എന്താണ്? ആത്മാവിൽ സന്തോഷിക്കുക. പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമുണ്ടോ? ഏത് നിന്നയുടെയും പരിഹാസത്തിൻ്റെയും പരിമിതികളുടെയും വെല്ലുവിളികളുടെയും കഷ്ടത്തിൻ്റെയും നടുവിൽ സംതൃപ്തിയോടെ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ നടത്തുവാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ നീ പൂർണ്ണമായി കർത്താവിൽ സന്തോഷിക്കുവാൻ തയ്യാറാണെങ്കിൽ, കർത്താവിൽ സന്തോഷിച്ചാൽ അവിടെ തന്നെ നിന്റെ ധാന്യം നീ മെതിച്ചാൽ അവിടെ ദൂതൻ ായി കാത്തിരിക്കുകയാണ്. എന്ന് ചക്കിന്റെ അരികിൽ മടങ്ങി വരേണ്ടവർ ചക്കിന്റെ അടികൾ മടങ്ങി വരട്ടെ. അവിടെ വെച്ച് ധാന്യം മെതിക്കേണ്ടവർ അവിടെ വെച്ച് ലഭിച്ച അല്പധാന്യം മെതിക്കട്ടെ. ട്രക്ക് കണക്കിന് നിന്റെ ഇല്ലായിരിക്കും, ഓ ലോഡ് കണക്കിന് നിന്റെ ഇല്ലായിരിക്കും, ചാക്ക് കണക്കിന് നിന്റെ ഇല്ലായിരിക്കും. ഉള്ള അല്പത്തിൽ വിശ്വസ്തനായിരിക്കുക. ദൂതൻ നിനക്കായി കാത്തിരിക്കുകയാണ്. ദൂതൻ ഗിദയോന്റെ പുറകെ അല്ല പോകുന്നത്. ദൂതൻ കരുവേലകത്തിന്റെ ചുവട്ടിൽ കാത്തിരിക്കുകയാണ്. എന്ന് നിനക്ക് വേണ്ടി ദൈവം ഒരു ദൂതനെ നിയമിച്ചിട്ടുണ്ട്. അവനെ ഇരിക്കേണ്ട സ്ഥാനത്ത് ആ ദൂതൻ നിനക്കായി കാത്തിരിക്കുകയാണ്. ദൂതൻ നോക്കുന്നത്, ഗിദയോനെ നീ ചക്കിന്റെ അരികിൽ വരുന്നുണ്ടോ? സന്തോഷിക്കുന്നുണ്ടോ? കൈയടിക്കുമ്പോൾ നിന്റെ അകത്ത് സന്തോഷം ഉയരുന്നുണ്ടോ? പാട്ട് പാടുമ്പോൾ നീ സന്തോഷിക്കുന്നുണ്ടോ? അതോ സന്തോഷത്തിന് പൊട്ടക്കിണറിൻ്റെ അടുക്കലാണ് പോയിരിക്കുന്നത്? എന്ന് സിനിമയുടെയും സീരിയലിൻ്റെയും പൊട്ടച്ചൊല്ലിൻ്റെയും കളിവാക്കിൻ്റെയും മുൻപിലായിരിക്കുന്നവർ തീരുമാനിക്കട്ടെ. അല്ല കർത്താവേ, ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനൊരു കാര്യം തീരുമാനിക്കുകയാണ്, മുന്തിരിച്ചക്കിൻ്റെ അരികിൽ ഞാൻ വന്നിരിക്കും. രണ്ട്, ലഭിച്ചത് ഡിലിജൻ്റായി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്ന് ഞാൻ പറയട്ടെ, ആ ദൂതൻ നിന്നെ കണ്ടൊന്ന് എഴുന്നേൽക്കും. ഇന്ന് രാത്രി ആ തീരുമാനമുള്ളവർക്കായി ദൈവത്തിൻ്റെ ദൂതൻ എഴുന്നേൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ചിലതിനോട് പറയും, ഏ പരാക്രമശാലിയേ, യഹോവ നിന്നോട് കൂടെ. ഓൾറൈറ്റ്, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. കാര്യം മെസ്സേജിലേക്ക് കടക്കാൻ സമയമായി. അത് കഴിഞ്ഞുണ്ട് ദൈവം പറയുക, ഇല്ല ദൂതൻ പറയുക. വായിച്ചാട്ട് പതിനാലാം വാക്യം. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകാം, നീ ഇസ്രായേലിനെ മിദ്യാനിയരുടെ കയ്യിൽ നിന്നും രക്ഷിക്കും. രണ്ട് മൂന്ന് വാക്കുകൾ ഇവിടെ പ്രസക്തമായി എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നോക്കി. ലുക്ക്ഡ്. നോക്കി എന്നുള്ള വാക്കിന് പാർനാവ് എന്നുള്ളൊരു വാക്കാണ് എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് വാക്കുകളെല്ലാം എടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. നോക്കി എന്നുള്ള വാക്കും കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന അർത്ഥം മലാഖി പ്രവചനത്തിൽ കിടപ്പുണ്ട്. ഒരുക്കി, മരുഭൂമിയിൽ വഴി ഒരുക്കുവാൻ ഒരുത്തിനെ ദൈവം അയക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന വാക്കും ഇതേ വാക്കാണ്. ഒരുക്കുവാൻ, ടു പ്രിപ്പയർ എ വേ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരുക്കുക. പാവ്നാവ് എന്നുള്ള വാക്ക് ഏകദേശം 52 പ്രാവശ്യം പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എബ്രായ ഭാഷയിൽ. ഓരോ പ്രാവശ്യവും നോക്കി എന്നുള്ളതുണ്ട്. ഫോർ എക്സാമ്പിൾ, എങ്ങനെയാ കാര്യങ്ങൾ നീങ്ങേണ്ടത് എന്ന് മോശം നോക്കി, അതായത് പ്രിപ്പയർ ചെയ്യുക, പ്ലാൻ പ്രിപ്പയർ ചെയ്യുക, എങ്ങനെയാണ് നീങ്ങേണ്ടത്.
ആദ്യമായി പുറപ്പാട് പുസ്തകത്തിൽ മോശയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് ആ വാക്യം ആദ്യം വരുന്നത്. താൻ നോക്കി എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. താൻ നോക്കുമ്പോൾ താൻ ആലോചിക്കുക, എങ്ങനെ അടുത്ത കരുക്കൾ നീക്കണം, അടുത്ത സ്റ്റെപ്പ് എങ്ങനെ ആയിരിക്കണം എന്ന് തൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്ന ആ ഒരു ചിത്രീകരണം കാണിച്ചുകൊണ്ട് പറയുകയാണ്, മോശ നോക്കി. യേശു കർത്താവിന് മുൻപായി വഴി ഒരുക്കുവാൻ ഒരു ശബ്ദത്തെ ഞാൻ അയക്കും എന്നുള്ള വാക്ക് പാവ്നാവ് മരുഭൂമിയിൽ ഒരു വഴി ഒരുക്കും, അത് വേണമെങ്കിൽ മരുഭൂമിയിൽ ഒരു വഴി നോക്കാൻ എന്നും വേണമെങ്കിൽ പറയാം. മറ്റൊരു ഭാഷയിൽ യഹോവയുടെ ദൂതൻ ഈ ഗിദയോനെ നോക്കി എന്നുള്ള വാക്കിന് മറ്റൊരു ആശയം കൂടെ കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ തെറ്റില്ലാത്തൊരു ആശയമാണ്, ആ നോട്ടത്തിൽ തന്നെ ഒന്ന് ഒരുക്കി, പ്രിപ്പയർഡ് ഹിം. ഇന്ന് ചക്കിൻ്റെ അരികിൽ ലഭിച്ച അല്പം കോതമ്പ് വിശ്വസ്തയോടെ മെതിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ദൈവം പറയുക, നീ വാളെടുത്തുകൊണ്ട് മിദ്യാനികൾക്ക് വിരോധമായി പോയില്ലായിരിക്കും, എങ്കിലും എൻ്റെ ദൃഷ്ടി നിന്റെ മേൽ പതിഞ്ഞു, ഞാൻ നിന്നെ ഒന്ന് നോക്കാൻ പോകുകയാണ്, ഞാൻ നിന്നെ ഒന്ന് ഒരുക്കുവാൻ പോകുകയാണ്. എൻ്റെ ദൃഷ്ടി നിന്റെ മേൽ പതിഞ്ഞാൽ ചില തലങ്ങളിൽ ഞാൻ നിന്നെ ഒരുക്കിയിരിക്കും എന്ന് ചിലർ കരമുയർത്തി പറയട്ടെ. കർത്താവേ, ഒരുക്കുവാനിതാ എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇവിടെ നിന്നൊരു ഡെക്ലറേഷൻ നടത്തട്ടെ, ചിലതിൻ്റെ മേൽ ദൈവത്തിൻ്റെ കണ്ണ് പതിഞ്ഞിരിക്കും. പതിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഒരുക്കിയിരിക്കും. ഒരുക്കിയിട്ട് എന്തോ പറഞ്ഞെന്നറിയാമോ, നീ പോ, ഐ എം സെൻഡിങ് യു, ഞാൻ നിന്നെ അയക്കുകയോ. ഒരുക്കപ്പെട്ടവരെ ദൈവം അയച്ചിരിക്കും, ദൈവമയക്കും. അതിന് മുൻപേ മിദ്യാന്യരുടെ ഇടയിലോട്ട് ചാടി ചെന്നായിരുന്നെങ്കിൽ തലയില്ലാതെ തിരിച്ചു വന്നേനെ. പക്ഷേ അയക്കപ്പെട്ട ഒരുത്തന് മാത്രമേ പോയാൽ ജയത്തോടെ മടങ്ങി വരാൻ സാധിക്കുകയുള്ളൂ. അതാ പറഞ്ഞത്, ഗോ ഇൻ ദിസ് തൈ മൈറ്റ്, ഈ നിന്റെ ബലത്തോടെ നീ പോയിക്കോ. കാര്യം ഞാൻ നിന്നെ നോക്കി, നിന്നെ ഒരുക്കി കഴിഞ്ഞു, എൻ്റെ കരം നിന്റെ മേലുണ്ട്, നീ പോയിക്കോ. ഞാൻ നിന്നെ അയച്ചു കഴിഞ്ഞാൽ ഇനിയും ഒരു ശക്തിയാകട്ടെ, ഒരു വ്യക്തിയാകട്ടെ നിന്റെ മുൻപിൽ നിൽക്കാത്തതുപോലെ നീ ജയത്തോടെ മടങ്ങി വരുവാൻ ഞാൻ നിന്നെ അയക്കുകയാണ്. ഈ നിന്റെ ബലത്തോടെ നീ പോയിക്കോ. ഞാൻ നിന്നെ നോക്കി, എൻ്റെ ദൃഷ്ടി നിന്റെ മേൽ പതിഞ്ഞു, ഞാൻ നിന്നെ ഒരുക്കി കഴിഞ്ഞു. ഇനിയും നിന്റെ ജീവിതത്തിൽ നീ വലിയ ഒരു കൊയ്ത്തിനായിട്ടാണ് പോകുന്നത്. ലഭിച്ച അല്പം കോതമ്പ് മുന്തിരിച്ചക്കിന്റെ അരികിലിരുന്ന നീ മെതിച്ച പരാക്രമശാലിയെ വിവേകത്തോടെ പരിജ്ഞാനത്തോടെ അല്പത്തിൽ വിശ്വസ്തനായി മുന്തിരിച്ചക്കിന്റെ അനുഭവം വിടാതെ അതിന്റെ അരികിലിരുന്ന് മെതിച്ചെടുത്ത ഹേ ഗിദയോനെ, നിന്റെ മേൽ എന്റെ ദൃഷ്ടി പതിഞ്ഞു, നീ ഒരുക്കപ്പെട്ടു, ഇനിയും നീ പോയിക്കോ. നീ ഒരു മനുഷ്യനെ പോലെ മിദ്യാനിയരെ ജയിച്ച് മടങ്ങി വന്നിരിക്കും. എന്നോട് ഒരിക്കൽ പറഞ്ഞു തോന്നുന്നു, വേണുക്കൂട്ടം ഭാഷ എൻ്റെ അടുക്ക് വന്നൊരു ദൂത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശത്രുപാളയത്തിൽ പോയി ശത്രുവിന് മീതെ യുദ്ധം ചെയ്ത് ജയിക്കുവാൻ ഞാൻ നിന്നെ അഭിഷേകം ചെയ്തത് തിരിച്ചറിഞ്ഞ് നീ മുന്നേറിക്കോളാൻ പറഞ്ഞു. ഭയങ്കരം ഒരു വലിയൊരു ആഴമേറിയ ആശയമാണ് ആ ദൂതിൽ കൂടെ പുറപ്പെട്ടു വന്നത്. മറ്റൊരു ഭാഷയിൽ, ചക്കിനരികിലിരുന്ന് മെതിക്കുന്ന ഒരു ഗിദയോനെ മാത്രമേ പോകുവാൻ ദൈവം അധികാരപ്പെടുത്തുകയുള്ളൂ. അധികാരം ലഭിച്ചതിന് ശേഷം പോയി കഴിഞ്ഞാൽ നീ മടങ്ങി വരുമ്പോൾ വലിയ ജയത്തോടെ മടങ്ങി വന്നിരിക്കും എന്നെൻ്റെ സന്ദേശം അതാ. ചിലതിനെ ഇന്ന് ദൈവം ഒന്ന് അയക്കുവാൻ പോകുകയാണ്. ഏ മുന്തിരിച്ചക്കിൻ്റെ അരികിലിരുന്ന് വിശ്വസ്തതയോടെ ലഭിച്ച അല്പം ഭയത്തോടെ നിന്നയോടെ എന്നൊക്കെ വിചാരിച്ച് പരാക്രമശാലിയെ എന്നുള്ള വാക്ക് കേൾക്കുവാൻ ഞാൻ യോഗ്യനല്ല, യോഗ്യല്ല എന്നുള്ള ഭയത്തോടെ ഭീതിയോടെ ദൈവസന്നിധിയിൽ ആയിരിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, യഹോവ എന്നോട് കൂടെയുണ്ടെങ്കിൽ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വിചാരിച്ചെങ്കിലും ചക്കിനരികിലിരുന്ന് മെതിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഇന്ന് ഒരു നിയമനമുണ്ട്, യഹോവ നിന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ ഒരുക്കുകയാണ്, ഞാൻ നിന്നെ ഒരുക്കി ഞാൻ നിന്നെ അയക്കുകയാണ്. നീ പോയിക്കോ, നീ മിദ്യാനിയരെ ഒരു മനുഷ്യനെ പോലെ മടങ്ങി വരുന്ന എന്റെ കരം നിന്റെ മേൽ വരികയാണ്. യെസ്, ശത്രു പാളയത്തിലേക്ക് പോകുവാൻ, അവന്റെ കോപ്പ് കവർച്ച ചെയ്ത് കൊണ്ടുവരുവാൻ, അവനെ ബന്ധിക്കുവാൻ, അവന്റെ അരമനയിൽ കടക്കുവാൻ, പ്രാർത്ഥനയിൽ ഉയരുവാൻ ഇന്ന് രാത്രിയിൽ ചിലതിന്റെ മേൽ ദൈവത്തിന്റെ കരം വരട്ടെ. ചിലതിന്റെ ഹൃദയം
ഒരുക്കപ്പെട്ട് കഴിഞ്ഞു, ചിലതിൻ്റെ അകത്തെ തലങ്ങൾ ഒരുക്കപ്പെട്ട് കഴിഞ്ഞു. അടുത്ത ചില മണിക്കൂറുകൾക്കകം, അടുത്ത ചില ദിവസങ്ങൾക്കകം ഞാൻ വിശ്വസിക്കുന്നു ഈ ഉപവാസ പ്രാർത്ഥന കഴിയുന്നതിന് മുൻപേ ദൃഷ്ടി ചിലതിൻ്റെ മേൽ പതിഞ്ഞിരിക്കുകയാൽ, തീരുമാനങ്ങൾ ചിലടകത്ത് ഉയർന്നിരിക്കുകയാൽ, കോതമ്പിൻ്റെ കളപ്പുരകൾ പണിയുവാനല്ല പകരം ലഭിച്ച അല്പം വിശ്വസ്തയോടെ നിൽക്കുവാൻ ചിലർ തയ്യാറായെങ്കിൽ രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ, മെതിക്കേണ്ടത് മെതിക്കുവാൻ, പിടിച്ചെടുക്കേണ്ടത് പിടിച്ചെടുക്കുവാൻ, ജാതികളെ അവകാശമായി പിടിച്ചെടുക്കുവാൻ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ചിലതിൻ്റെ മേൽ ദൃഷ്ടി പതിപ്പിച്ച് ചിലതിനെ ഒരുക്കിയെടുത്ത് ഇത് അയക്കുകയാണ്. അതിനായി ചിലർക്ക് വേണ്ടി ഷട്ടറുകൾ തുറന്നു വരികയാണ്. അടഞ്ഞുകിടന്ന ഷട്ടറുകൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. പരാക്രമശാലിയെ, നിന്റെ മുൻപിൽ ഒരു വാതിൽ അടഞ്ഞു കിടക്കുകയില്ല. ഗോതമ്പ് ചക്കിന്റെ അരികില്, ഹല്ലേലൂയ, ചക്കിന്റെ അരികിലിരുന്ന് ഗോതമ്പ് മെതിക്കുവാൻ വിശ്വസ്തത കാണിച്ച പൈതലെ, നിന്റെ മുൻപിൽ ഒരു വാതിൽ അടഞ്ഞു കിടക്കുകയില്ല. തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ ഷട്ടറുകൾ, അടഞ്ഞു കിടന്ന ഷട്ടറുകൾ തുറന്നു വരട്ടെ. അതിൻ്റെ അകത്ത് അടച്ചു വെച്ചിരിക്കുന്ന നന്മകൾ പിടിച്ചെടുക്കുവാൻ ഷട്ടറുകൾ തുറന്നു വരട്ടെ. ആത്മാക്കളുടെ പെരുപ്പം, ഓർമ്മരശസ്യ കൃപാവരങ്ങളുടെ ആധിക്കം, അർജലസ്മിഘോരിയന്തര വെളിപ്പാടുകൾ, ആഴങ്ങൾ, വചനത്തിന്റെ കലവറകൾ തുറന്നു വരുന്നത് പോലെ അടഞ്ഞു കിടക്കുന്ന ചില ഷട്ടറുകൾ ചിലർക്കായി തുറന്നു വരട്ടെ. രണ്ട് തലത്തിലായിരിക്കും ശത്രു അടച്ചു കളഞ്ഞത്. ഒരു പക്ഷേ ശത്രു ചിലത് അടച്ചു കാണും, മിദ്യാനിയർ ചിലത് അടച്ചു കാണും. രണ്ടാമത്തെ മറ്റൊരു വശം കൂടെ പറയട്ടെ, ചിലപ്പോൾ ദൈവം തന്നെ ചിലത് അടച്ചു കാണും. ഇന്ന് ചിലർ പരാക്രമികളായി അവരെ തന്നെ ഒന്ന് ദൈവസന്നിധിയിൽ കച്ചവയ്ക്കുമ്പോൾ ചില അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറന്നു വരും. കർത്താവിന് പറയാനുള്ളത്, മിദ്യാനിയുടെ അയക്കുവാൻ പരാക്രമശാലിയായ ഒരുവരെ പോലും കണ്ടില്ല. ചിലത് അവരുടെ കളപ്പുരകൾ പണിയുവാൻ പോകുന്നു, ചിലർ മുന്തിരിച്ചക്കിൻ്റെ അടുക്കലുണ്ടെങ്കിലും കാഴ്ചപ്പാടുകൾ എടുക്കുവാൻ സാധിക്കുന്നില്ല. ആഴമേറിയ കാഴ്ചപ്പാടുകൾ എടുക്കുവാൻ സാധിക്കുന്ന ചിലരെ നോക്കി ഈ ബെഥേലിൻ്റെ അകത്ത്, ഈ ഗ്ലോബൽ ബെഥേലൈറ്റ്സിനിടയിൽ ഇന്ന് ഈ ശബ്ദം ശ്രവിക്കുന്നിടയിൽ ചിലരെ എൻ്റെ ദൈവം നോക്കിയിട്ട് പറയുകയാണ്, നീ ഒരു പരാക്രമശാലിയാണ്. ആത്മാവിൻ്റെ സന്തോഷം വിടാതെ, ആത്മീയ അനുഭവങ്ങളുടെ ആഴങ്ങൾ വിടാതെ, ആത്മാവിൻ്റെ ആഴങ്ങൾ, ആത്മീയ അനുഭവങ്ങൾ, ആത്മീയ സന്തോഷങ്ങൾ, ആത്മീയ കാഴ്ചപ്പാടുകൾ, മുന്തിരിച്ചക്കിൻ്റെ അനുഭവം വിടാതെ നിന്റെ കയ്യിലേൽപ്പിച്ച അല്പത്തെ നീ വിശ്വസ്തയോടെ മെതിച്ചെടുക്കുന്ന, അതിനുവേണ്ടി നിന്റെ കരങ്ങളെ ധ്വാനിക്കുന്ന ഹേ ദൈവത്തിൻ്റെ പൈതലെ, ഇന്ന് രാത്രിയിൽ ഒരു വാഗ്ദത്തം നിന്നോടുണ്ട്. നിന്നെ ഞാൻ ഒന്ന് അയക്കുവാൻ പോകുകയാണ്. നിന്റെ മേൽ എൻ്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുകയാണ്. നിന്നെ ഞാൻ ഒരുക്കുകയാണ്. നിന്നെ ഞാനൊന്ന് എടുക്കുവാൻ പോകുകയാണ്. നിന്നെ ഞാൻ അയക്കുവാൻ പോകുകയാണ്. നിന്റെ മുൻപിൽ വാതിൽ തുറക്കുവാൻ പോകുകയാണ്. രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു വരട്ടെ. ചിലർക്ക് വേണ്ടി ശുശ്രൂഷയുടെ വാതിലുകൾ തുറന്നു വരട്ടെ. ചിലർക്ക് വേണ്ടി മരുഭൂമി മലർവാടിയായി മാറട്ടെ. ചില ആരോഗ്യം മടങ്ങി വരട്ടെ. ചില രോഗങ്ങൾ വിട്ടുമാറി, തളർന്ന അനുഭവങ്ങൾ വിട്ടുമാറി, ചിലരുടെ ഞെരുക്കങ്ങൾ വഴിമാറി, ചിലരുടെ ചങ്ങലകൾ അഴിഞ്ഞ്, ചിലരുടെ കാരാഗ്രഹങ്ങൾ വാതിലുകൾ തുറന്ന്, വാതിലുകൾ തുറന്ന് ചിലരുടെ കയ്യിൽ ചിലത് വരുവാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിലതൊക്കെ മടങ്ങി വരാൻ പോകുക. ചേട്ടൊക്കെ ജീവിത അനുഭവങ്ങൾ മടങ്ങി വരാൻ പോകുക. നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ മടങ്ങി വരാൻ പോകുക. നഷ്ടപ്പെട്ട പ്രതീക്ഷകൾ മടങ്ങി വരാൻ പോകുക. നഷ്ടപ്പെട്ട വാഗ്ദത്തങ്ങൾ മടങ്ങി വരാൻ പോകുക. കുഴിച്ചു മൂടിയ ചിലത് തിരിച്ചു വരാൻ പോകുക. അബ്രഹാം കുഴിച്ചത് പുറപ്പെടുവാൻ, ഉറവേ, ഉറവകൾ, ഉറവകൾ, ഹേ കിണറെ പൊങ്ങിവാ, കിണറെ പൊങ്ങിവാ എന്ന് വടികൾ കൊണ്ട് കുത്തി പൊക്കിയെടുത്തതുപോലെ ഇന്ന് രാത്രിയിൽ ചില ഉറവകൾ പൊങ്ങി വരികയാണ്. പ്രാപിക്കാൻ തയ്യാറാണോ? അടുത്ത ചില നിമിഷങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഓൺലൈൻ ഉള്ളവരെ, ബെഥേൽ റീമ റേഡിയോയിൽ കൂടെയും ഇന്ന് രാത്രിയിൽ ഈ വെബ്കാസ്റ്റിൽ കൂടെയും ശ്രദ്ധിക്കുന്ന സകലർക്കും പ്രാർത്ഥിക്കാം.
കൂടെ ഇന്ന് രാത്രിയിൽ ലൈവായി പങ്കെടുക്കുന്ന ചിലരുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഒരു പകർച്ച വരുവാൻ, ചിലരുടെ കാഴ്ചപ്പാടുകൾ മാറുവാൻ, മുന്തിരിച്ചക്കിൻ്റെ അനുഭവം വിടാതെ ഗോതമ്പ് മെതിക്കുന്ന അനുഭവത്തിലേക്ക് മടങ്ങി വരുവാൻ, ഹാലലി ആത്മസന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ തലങ്ങൾ വിട്ടുകളയാതെ അതേസമയം അധ്വാനശീലരായി ദൈവത്തിന് വേണ്ടിയും അവരുടെ വിശ്വസ്തരായും അവരുടെ ബിസിനസ്സിൽ, അവരുടെ വിദ്യാഭ്യാസത്തിൽ, അവരുടെ കുടുംബത്തിൽ, അവരുടെ ചുറ്റുപാടുകളിൽ, അവരുടെ സഭയിൽ, അവരുടെ ഭവനങ്ങളിൽ, അവരുടെ ഏരിയകളിൽ അവരെ ഏൽപ്പിച്ചിരിക്കുന്നതിൽ വിശ്വസ്തരായി മുന്തിരിച്ചക്കിൻ്റെ അരികിലിരുന്ന് ഗോതമ്പ് മെതിക്കുന്ന ചില പരാക്രമശാലികളെ നോക്കുവാൻ ദൈവം നിയമിച്ചിരിക്കുന്ന ദൂതന്മാരുടെ വാക്കുകൾ അവർക്ക് വേണ്ടി ഇന്ന് രാത്രിയിൽ ഒന്ന് പുറപ്പെടത്തക്കതുപോലെ ചില കാഴ്ചപ്പാടുകളെ, ചില തീരുമാനങ്ങളെ, ചില പ്രവൃത്തികളെ ഒന്ന് മാറ്റി രൂപാന്തരപ്പെടുത്തി ഇന്ന് രാത്രിയിൽ ചിലർ പരാക്രമശാലികളായി മാറട്ടെ. ചിലതിൻ്റെ ദൃഷ്ടി പകരപ്പെടുവാൻ, ആ ദൃഷ്ടി ചിലതിൻ്റെ മേൽ പതിഞ്ഞിരിക്കുകയാൽ അവർ ഒരുക്കപ്പെടുവാൻ, ഒരുക്കപ്പെട്ട ചിലതിനെ അയക്കുവാൻ മുൻപിൽ മിഥ്യാന ശക്തികൾ നിൽക്കാത്തതുപോലെ ആത്മശക്തിയാൽ അവരെ നിറച്ച് അവർ വലിയ കൊയ്ത്തോടുകൂടെ മടങ്ങി വരുവാൻ, വലിയ ജയത്തോടെ മടങ്ങി വരുവാൻ ഷട്ടറുകൾ അവരുടെ മുൻപിൽ തുറന്നു വരട്ടെ. ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്, സഭയായി ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്, തിരുനാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്, യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹത്തിന് യോഗ്യമായ ചിലതിൻ്റെ മേൽ ആ വാക്കുകൾ പതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിന് യോഗ്യരായ ചിലതിൻ്റെ മേൽ ആ സമാധാനം പതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ജനത്തെ അനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ഓൺലൈനിൽ